ഹായ് ഫ്രാൻസ്, ഞാനിപ്പോൾ ഉള്ളത് പാലാരട്ടം ഫേമസ് റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്ക്. കുറേ കാത്തു നിന്നിട്ട് സീറ്റൊക്കെ കിട്ടി. ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചതും ബീഫ് റോസ്റ്റൊക്കെയാണ്. ചൂട് ചിക്കൻ പൊരിച്ചതും അതിൻ്റെ മസാലയും പൊറാട്ടയും കൂട്ടി കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്ന് അറിയാം. അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബീഫ് റോസ്റ്റും പൊറാട്ടയും അതും നൈസായിരുന്നു. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഈ സ്പോട്ട് വരുന്നത് പാലാരട്ടം റപ്പായ്സ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.